താജുല്ലുലമ ഉള്ളാളത്തെ പാപ്പ ആദ്യമായിട്ട് കളന്തോട് ഉസ്താദിനെ ഹറമിൽ വെച്ചിട്ടാണ് കാണുന്നത്. ഞാനതിൻ്റെ ഇടയിൽ നിന്ന ആളാണ്. ഞാൻ താജുല്ലുലമ പാപ്പാനോട് പറഞ്ഞു, ഞങ്ങളപ്പം കളന്തോട് ഉസ്താദിൻ്റെ തങ്ങൾ പാപ്പാൻ ഇന്ന് കാണണമെന്ന് പറയുന്നുണ്ട്. ആരാണോ അത് ചോദിച്ചു. അപ്പം ഞാൻ ഇന്ന ആളാണ്. ആ എന്നാ മൂപ്പരെ കൊണ്ടിരി. അങ്ങനെ താജുല്ലുലമൻ്റെ റൂമിൽ ഞാനും കളന്തോട് ഉസ്താദും കൂടി പോയി. പോയിട്ട് അപ്പോൾ ഞാൻ പിന്നെ കുറച്ചേരൊക്കെ ഇങ്ങനെ ആ പ്രാഥമിക പരിചയപ്പെടൽ കഴിഞ്ഞിട്ട് ഞാൻ മെല്ലാണ്ട് പുറത്തേക്ക് ഇറങ്ങി. പോലൊക്കെ രണ്ടാൾക്കും സംസാരിക്കാനുള്ള കൊടുത്ത് നമ്മൾ പിന്നെ നിൽക്കാൻ പറ്റുമല്ലോ. ഞാനെടുക്കുന്ന പുറത്തേക്ക് ഇറങ്ങി. അങ്ങനെ താജുല്ലുലമ കുറച്ചേരം സംസാരിച്ചു, കാര്യങ്ങളൊക്കെ ബോധ്യപ്പെട്ടൊക്കെ പറഞ്ഞ്. പിന്നെ ഞാൻ കുറച്ച് ചായയും വെള്ളമൊക്കെ ആയിട്ട് ഇങ്ങനെ അകത്തേക്ക് വന്നപ്പം ഉസ്താദിനോട് താജുല്ലുലമ ചോദിച്ചു, നിങ്ങൾ ലാ ഇലാഹ ഇല്ലല്ലാഹിന്റെ റിയാളെ കൂടിയിരിക്കണോ ചോദിച്ചു. കളന്തോട് ഉസ്താദിനോടെ, നിങ്ങൾ ലാ ഇലാഹ ഇല്ലല്ലാഹിന്റെ റിയാളെ കൂടിയിരിക്കണോ എന്ന് ചോദിച്ചു. ലാ ഇലാഹ ഇല്ലല്ലാഹിന്റെ റിയാളെ വീടുക എന്ന് പറഞ്ഞാൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് എത്ര പ്രാവശ്യം ചൊല്ലണം? 70,000 ചൊല്ലണം. ലാ ഇലാഹ ഇല്ലല്ലാഹ് എത്ര ചൊല്ലണം? ആരെങ്കിലും മരിച്ചിട്ട് ചെല്ലാൻ എഴുതി കാത്തിക്കണ്ട, അവനാ ചെല്ലണ വർത്താനം പോയി പറഞ്ഞത്. നമ്മൾ മരിച്ചാൽ ആരെങ്കിലും ചെല്ലുന്ന എഴുതി കാണാതെ കാത്തു തീർക്കാനുള്ളപ്പോൾ നമ്മളൊക്കെ അള്ളാഹുത്താരെ ചെല്ലണ ആൾക്കാരെ നിലനിർത്തി തരട്ടെ, അത് വേറെ കാര്യമാണ്. മരിച്ചാൽ തന്നെ ആരെങ്കിലും ചെല്ലുന്ന എഴുതി അവനാൻ്റെ ഹയാത്ത് കാലത്ത് ചെല്ലാതെ കണ്ട. ഇപ്പം അങ്ങനെയാണ്, തൗബ ചെയ്യാൻ പറഞ്ഞാലും കൂടി ആൾക്കാരില്ല. കാരണം ആ മരിച്ചാൽ മോചാരി ചെയ്തോളൂ എന്ന് ചോദിച്ചാൽ കാത്തു തീർക്കാണ്. മയ്യത്തെ പള്ളിയൊക്കെ കൊണ്ടെന്ന് വെച്ച് കാണുണ്ടല്ലോ അല്ലേ. നമ്മളെ ഈ പിലാക്കമ്പത്തെ ചേക്കുട്ടി എന്ന് പറഞ്ഞ ആൾ മരിച്ചിരിക്കുകയാണ്. ഇയാൾ ഇവിടെ ഈസ്റ്റ് വെസ്റ്റ് നടന്നിന ആളാണ്. ഇയാളുമായി ബന്ധപ്പെട്ട വാക്കിടപാടുകളുണ്ടെങ്കിൽ പൊരുത്തപ്പെടണം. ഹക്കടപാടുണ്ടെങ്കിൽ മക്കളോട് ചോദിക്കണം. ഒരു പള്ളിക്കന്ന് മോലാരു പറഞ്ഞു, ഹക്കടപാടുണ്ടെങ്കിൽ മൂത്ത മകൻ മഹമ്മാലിനോട് ചോദിക്കണം എന്നാണ്. അപ്പം രണ്ടാമത്തെ സ്വപ്നം ഒരു കാക്ക പറഞ്ഞു, മഹമ്മദാലി ഓൻ തരാനുള്ളത് തന്നാൽ മതി തന്നെയാണ്. അപ്പം മഹമ്മദാലിനെ കണ്ടുകാണ് മരിച്ചാൽ നിൽക്കണ്ട, അവനാൻ തന്നെ എന്തെങ്കിലുമൊക്കെ ചെയ്തോളി. അള്ളാഹു തന്നെ നമുക്ക് ഖൈറും ബർക്കത്തും തരട്ടെ. ഹയാത്ത് കാലത്ത് നമ്മൾ ചെല്ലണം. അപ്പം കളന്തോട് ഉസ്താദ് അന്ന് അത് പറഞ്ഞിട്ട് പിന്നെ 10 കൊല്ലം കഴിഞ്ഞിട്ടാണ് ഉസ്താദ് വഫാത്താകുന്നത്. അത് പറഞ്ഞിട്ട് പിന്നെ 10 കൊല്ലം കഴിഞ്ഞിട്ട് അന്ന് ബഹുമാനപ്പെട്ടവർ ആ ലാ ഇലാഹ ഇല്ലല്ലാഹ് 70,000 ചെല്ലല, 70,000 കളന്തോട് ഉസ്താദ് അന്ന് തന്നെ 70,000 ചൊല്ലിയിട്ടുണ്ട്. എത്ര 70,000? 70,000 ചൊല്ലിയിട്ടുണ്ട്. താജുല്ലുലമെന്നോട് പറഞ്ഞു, താജുല്ലുലമെന്നോട് പറഞ്ഞു, അയാൾ ദാക്കിറാണടാ, അയാൾ ദാക്കിറാണ്. അത്രയധികം ദിക്റ് ചൊല്ലാൻ സാധിക്കണമെങ്കിൽ അയാൾ ദാക്കിറാണ്. വദ്ദാക്കിരീൻ അല്ലാഹ കസീറം വദ്ദാക്കിറാത്ത്, അധികമായി ദിക്റ് ചൊല്ലുന്ന സ്ത്രീ പുരുഷന്മാർ എന്ന് ഖുർആൻ മദ്ഹ് ചെയ്തിട്ടുണ്ട്. അതാണ് ദാക്കിർ എന്ന് പറഞ്ഞാൽ. 70,000 ഒന്ന്, 70,000 രണ്ട്, 70,000 മൂന്ന്, 70,000 നാല്, അങ്ങനെ എത്ര 70,000? 70,000 ചൊല്ലിയിട്ടുണ്ട് അന്ന് മൂപ്പര്. അതാണ് കളന്തോട് ഉസ്താദ്. വെറുതെ അല്ല നമ്മളിവിടെ വന്നൊരു വാക്ക് പറഞ്ഞാൽ. എന്തുകൊണ്ട്? അത്രയധികം ദിക്റിലും സലാത്തിലും ചൊല്ലിക്കൊണ്ടിരിക്കുന്ന ആളുകളെ നാവ്, അവരെ ഉമിനീര്, അവരെ കൽബ്, അവരെ എല്ലാം, അവരെ കയ്യ് എല്ലാം അല്ലാ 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 അത് ലയിച്ചു നിൽക്കാൻ, ആ കൈകൊണ്ട് നമ്മളെ തൊട്ടാൻ, ആ കണ്ണുകൊണ്ട് നമ്മളെ നോക്കിയാൽ, ആ നാവ് കൊണ്ട് നമുക്ക് വേണ്ടി പറഞ്ഞാൽ, അതാണ് എൻ്റെ പ്രശ്നം. അതാണ് എൻ്റെ ഈ ഇരിക്കണ കൂട്ടത്തിൽ നല്ല മുദരിസന്മാർ ഇരിക്കുന്നുണ്ട്. നിങ്ങൾക്ക് വിവരറിയാം, നല്ല ദർസ് നടത്തുന്ന മുദരിസന്മാർ ഇരിക്കുന്നുണ്ട് ഇവിടെ ഈ വന്നു പോണ കൂട്ടത്തിൽ. എത്ര എത്ര എന്താ കാര്യം? നമ്മളെപ്പോഴും മനസ്സിലാക്കണം, മഹാന്മാരുടെ അവരെ നാവ് അബ്ദുല്ലാഹി തുസ്തരി റളിയല്ലാഹു അൻഹു, വളരെ പ്രധാനപ്പെട്ട മഹാനാ. ഇമാം തിർമദി റളിയല്ലാഹു അൻഹുവിൻ്റെ കാലത്ത് ജീവിച്ചിരിക്കുന്ന ആൾ അബ്ദുല്ലാഹി തുസ്തരി റളിയല്ലാഹു അൻഹു. നമ്മുടെ മദ്രസ പാഠപുസ്തകത്തിൽ മതസൗഹാർദ്ദം പഠിപ്പിക്കുന്ന പാഠത്തിൽ അബ്ദുല്ലാഹി തുസ്തരി തങ്ങളെ കഥ കൊടുത്തിട്ടുണ്ട്, ചരിത്രം കൊടുത്തിട്ടുണ്ട്. വേറെ കിതാബുകളിലേതിന് പുറമെ വേ നോക്കാനുള്ളത് പറഞ്ഞത് ഞാൻ. അബ്ദുല്ലാഹി തുസ്തരി റളിയല്ലാഹു അൻഹു ഒരിക്കൽ ഇമാം തിർമദി റളിയല്ലാഹു അൻഹുവിൻ്റെ മുറ്റത്ത് വന്നു. അല്ലാഹു റബ്ബി, വലിയ മഹാനല്ലേ അബ്ദുല്ലാഹി തുസ്തരി റളിയല്ലാഹു അൻഹു, അക്കാലത്ത് ജീവിച്ച വലിയ മഹാനാണ്, എല്ലാവരും പോയി ദ്വാർപ്പിക്കണ വലിയ മഹാനാ. അബ്ദുല്ലാഹി തുസ്തരി റളിയല്ലാഹു അൻഹുണ്ട്. ഒരു ദിവസം നോക്കുമ്പോൾ ഇമാം തിർമദി റളിയല്ലാഹു അൻഹുവിൻ്റെ വീട്ടിൽ വന്നു. ഇമാം തിർമദി റളിയല്ലാഹു അൻഹുവിനൊക്കെ എവിടെ താമസിക്കണത്? അത് ബുഖാറിൻ്റെ അടുത്താണ്. ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹുവിൻ്റെ നാട്ടിൽ നിന്ന് ഒരു 50 കിലോമീറ്ററും കൂടി അകലെയാണ് ആരുത്, ഇമാം തിർമദി റളിയല്ലാഹു അൻഹുവിൻ്റെത്, ഉസ്ബെക്കിസ്ഥാനിലാണ്. അപ്പൊ അവിടെ തിർമദി റളിയല്ലാഹു അൻഹുവിൻ്റെ വീട്ടു മുറ്റത്ത് ആര് വന്നു? ഔലിയാക്കളുടെ നേതാവ് അബ്ദുല്ലാഹി തുസ്തരി റളിയല്ലാഹു അൻഹു വന്നു.
അപ്പൊ മൂപ്പര് വന്നത് കണ്ടപ്പോ ഇമാം തിർമദി റളിയല്ലാഹുവിന് വേഗം മുറ്റത്തിറങ്ങി, അല്ലാഹ് മഹാനവറുകളെ എന്തേ ഇവിടെ വന്നത്, എന്തേ എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ പറഞ്ഞാൽ ഞാൻ അങ്ങോട്ട് വരുമായിരുന്നല്ലോ എന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞു, എനിക്ക് നിങ്ങളെ കാണേണ്ടവരാവശ്യമുണ്ട്, നിങ്ങളെ ഒറ്റയ്ക്ക് എനിക്ക് സംസാരിക്കേണ്ടവരാവശ്യമുണ്ട്, അതിന് വന്നതാണ്. ഞാൻ അങ്ങോട്ട് വരുമായിരുന്നല്ലോ കാണാൻ, അല്ല എനിക്ക് നിങ്ങളെ കാണേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ ഒറ്റക്കോ രണ്ടാളും കൂടി നിന്നപ്പോൾ അബ്ദുല്ലാഹി തുസ്തരി റളിയല്ലാഹു അൻഹു പറയാണ്, നിങ്ങൾ എപ്പോഴും ഹബീബ് റസൂലുള്ളാഹി, ത്വാഹ റസൂലുള്ളാഹി, ഷഫീഉന റസൂലുള്ളാഹി, നിങ്ങൾ എപ്പോഴും അല്ലാഹുവിൻ്റെ റസൂലിൻ്റെ ഹദീസ്, മുത്തു നബിയുടെ ഹദീസ് അതിങ്ങനെ ഓതിക്കൊടുക്കുന്ന ആളാണ് നിങ്ങൾ എപ്പോഴും. അൻ അബീ ഹുറൈറത്ത റളിയല്ലാഹു അൻഹു അന്നഹു ഖാല റസൂലുള്ളാഹി عن ابن عباس رضي الله عنهما انه قال قال رسول الله عن عبد الله بن عمر رضي الله عنهما انه قال قال رسول الله അങ്ങനെ എപ്പോഴും റസൂലുള്ളാഹിന്റെ പേര് ഇങ്ങനെ പറഞ്ഞിട്ട് സ്വലാത്ത് ഹദീസ് ഓതി കൊടുക്കുന്ന ആളാണ് നിങ്ങൾ. അതുകൊണ്ട് നിങ്ങളെ നാവ് മുത്തു നബിയുടെ പേര് കൊണ്ട്, മുത്തു നബിയുടെ സ്വലാത്ത് കൊണ്ട് നനഞ്ഞു നിൽക്കുന്ന നാവാണ്. ആ നാവ് ഒന്ന് എനിക്ക് നീട്ടിത്തരണം, ഞാൻ അതൊന്ന് ചുംബിക്കട്ടെ. ഇമാം തിർമദി റളിയല്ലാഹു അൻഹുവിനോട്, നിങ്ങളെ നാവൊന്ന് എനിക്ക് നീട്ടിത്തരണം, ഞാൻ അതൊന്ന് ചുംബിക്കട്ടെ. മഹാന്മാര് എപ്പോഴും മഹാന്മാരാണ്, അവരുടെ കൂടെ നിന്നുകൊണ്ട് വേണം നമ്മളെ ഈമാൻ വർദ്ധിക്കാൻ. അല്ലെങ്കിൽ മീറ്ററിൽ കരണ്ട് ഉണ്ടാകും, വീട്ടിൽ ഉപകരണത്തിന് കിട്ടൂല. സെയ്ദ് ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹുവിന്റെ സംഭവം കിതാബിൽ പ്രസിദ്ധമാണ്. സെയ്ദ് ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു ആരാ? മുത്തനബി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങളെ കൂടെ 13 വയസ്സ് പൂർത്തിയാകുന്നതിന് മുമ്പ് റസൂലുള്ളാഹിന്റെ കൂടെ കൂടിയിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൂടെ ചേർന്നിട്ട് ഖുർആൻ 30 നബി തങ്ങളിൽ നിന്ന് കേട്ട് മനഃപ്പാടമാക്കി. സെയ്ദ് ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു ഖുർആൻ ഇങ്ങനെ ഓതിയാൽ കഅന്നഹു യതലഉ, സെയ്ദ് ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു നാവിൽ നിന്ന് ഖുർആൻ ഇങ്ങനെ ഓതുമ്പോൾ ആകാശപ്പാളികളിൽ നക്ഷത്രം കുതിച്ചു നിന്നാലുള്ള പ്രകാശം പോലെ ആ നാവിലും ചുണ്ടിലും ഖുർആന്റെ പ്രകാശം ഇങ്ങനെ കാണാൻ കഴിഞ്ഞു. അങ്ങനത്തെ ആളാ സെയ്ദ് ഇബ്നു സാബിത്ത് തങ്ങൾ. ആ സെയ്ദ് ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു ബഹുമാനപ്പെട്ടവർ, നബി തങ്ങളെ കൂടെ ജീവിച്ചിട്ട് ഇൽമ് സമ്പാദിച്ചു. അവസാനം ലോകത്തെ ആർക്കും കിട്ടാത്തൊരു പദവി കിട്ടി. അതേതാ പദവി? കാത്തിബുൽ വഹി, വഹി എഴുതി വെക്കുന്ന ആൾ. എന്താ പദവി? വഹി എഴുതി വെക്ക. റസൂലുള്ളാഹിക്ക് വഹി കിട്ടിയാൽ അപ്പം അത് ഓതി കൊടുക്കും. സെയ്ദ് ഇബ്നു സാബിത്ത് തങ്ങൾക്ക് മൂപ്പരത് കേൾക്കും, അത് എഴുതും, എഴുതി കഴിഞ്ഞിട്ട് വീണ്ടും ഓതി കൊടുക്കും. അങ്ങനെയാണ് നമ്മളൊക്കെ ഓതുന്ന ഖുർആൻ ആര് എഴുതിയതാ? സെയ്ദ് ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു നേതൃത്വത്തിൽ എഴുതിയതാ. ആ സെയ്ദ് ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു, സുബ്ഹാനല്ലാഹ്, ബഹുമാനപ്പെട്ടവർ, ഒരിക്കൽ അല്ലാഹ് സെയ്ദ് ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു വിശുദ്ധ ഖുർആൻ എഴുതുന്ന കാത്തിബുൽ വഹയാണ്, വലിയ പദവി കിട്ടിയ ആളാ. ആ സെയ്ദ് ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു, ബഹുമാനപ്പെട്ടവർ, ഒരു ജനാസ നിസ്കാരത്തിന് പള്ളിയിൽ വന്നു. സെയ്ദ് ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു മദീനത്തെ പള്ളിയിൽ. അപ്പൊ അവിടെ പള്ളിയിൽ ആരുണ്ട്? അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പള്ളിയിലുണ്ട്. മൂപ്പര് ചെറിയൊരു കഴുതപ്പുറത്താ വന്നത്. അന്നത്തെ വാഹനം കഴുത, ഒട്ടകം, കുതിര അങ്ങനത്തെ ഒക്കെയാണ് അന്നത്തെ വാഹനം. മൂപ്പര് വന്നത് ചെറിയൊരു കഴുതപ്പുറത്താ. ആ കഴുതനെ അവിടെ കെട്ടിയിട്ട് സെയ്ദ് ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു പള്ളിയിൽ കയറി ജനാസ നിസ്കരിച്ച് നിസ്കാരം കഴിഞ്ഞ് പോകാൻ ഒരുങ്ങുക. പോകാൻ ഒരുങ്ങുമ്പോ ഇത് കണ്ടു ആര്? ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു. അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞാൽ ആരാ? പടച്ചോൻ. അല്ലാഹുമ്മ അയ്യിദു ബി റൂഹുൽ ഖുദുസ്, ജിബ്രീൽ അലൈഹിസ്സലാമിനെ കൊണ്ട് നീ ശക്തിപ്പെടുത്തണേ എന്ന് മുത്തനബി ദ്വാരന റയീസുൽ മുഫസ്സിരീന, വലിയ ആളല്ലേ. മൂപ്പരെന്തായി? ഇബ്നു സെയ്ദ് ഇബ്നു സാബിത്ത് തങ്ങൾ ഇറങ്ങുന്നത്, പള്ളിയിൽ നിന്ന് ഇറങ്ങുന്നത് കണ്ടിട്ട് മൂപ്പര് ഓടിച്ചെന്നിട്ട് അപ്പുറത്ത് പാർക്ക് ചെയ്തിരിക്കുന്ന വാഹനം ഉസ്താദന്മാരെ വണ്ടി കണ്ട് നീക്കി കൊടുക്കണം. അത് മൂപ്പര് ഓടിപ്പോയിട്ട് അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് തങ്ങൾ ഓടിപ്പോയിട്ട് ആ കൈതന്റെ കയറ് കഴിച്ചിട്ട് അതിങ്ങനെ കൊണ്ടുവന്നിട്ട് അടുപ്പിച്ച് മൂപ്പര് ഇറങ്ങിയപ്പത്തിന് അടുപ്പിച്ച് ഇങ്ങനെ നിർത്തി കൊടുത്തു. ആ സെയ്ദ് ഇബ്നു സാബിത്ത് തങ്ങൾക്ക് അല്ലാ, അപ്പോഴാണ് മൂപ്പര് കാണുന്നത്. സെയ്ദ് ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു ഈ കൈതനെ തുളിച്ചിട്ട് ഇബ്നു അബ്ബാസ് തങ്ങൾ വരുന്നത് കാണും. അപ്പൊ മൂപ്പര് പറഞ്ഞു, സെയ്ദ് ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഓ ഇബ്നു അബ്ബാസ് തങ്ങളെ, നിങ്ങൾ മുത്തനബിയുടെ കുടുംബത്തിൽപ്പെട്ട സയ്യിദാണ്, നിങ്ങൾ മുത്തനബിന്റെ കുടുംബത്തിൽപ്പെട്ട അംഗമാണ്, നിങ്ങൾ എനിക്ക് ഖിദ്മത്ത് ചെയ്യല്ലേ, നിങ്ങൾ ഇത് ചെയ്യല്ലേ. അത് പറഞ്ഞപ്പോൾ ബഹുമാനപ്പെട്ട ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഹാക്കദാ അമറനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബിഉലമാഇനാ,
ആലിമീങ്ങൾക്ക് ഈ രൂപത്തിൽ ബഹുമാനം കൊടുത്തുകൊണ്ട് അവർ ആദരിക്കണമെന്ന്, ആലിമീങ്ങളെ ഈ വിധത്തിൽ ആദരിച്ചുകൊണ്ട് അവരെ സ്നേഹിക്കണമെന്ന് അള്ളാഹുവിന്റെ റസൂൽ ഞങ്ങളോട് കൽപ്പിച്ചതാണ്. അതുകൊണ്ട് എനിക്കിത് ചെയ്യാതിരിക്കാൻ പറ്റില്ല. നമ്മുടെ വേണ്ടപ്പെട്ടവരും ആലിമീങ്ങളുമായ ആളുകൾക്ക് ഈ രൂപത്തിൽ ഖിദ്മത്ത് ചെയ്തവരെ മഹബത്ത് വെച്ച് അവരെ ബഹുമാനിക്കണം എന്ന് നബി തങ്ങൾ പഠിപ്പിച്ചത് കൊണ്ടാണ് ഞാൻ ചെയ്യുന്നത്. അതാണ് പറഞ്ഞപ്പോ സയ്യിദ് ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു ഇബ്നു അബ്ബാസ് തങ്ങളോട് പറഞ്ഞു, നിങ്ങളെ കയ്യൊന്ന് എനിക്ക് നീട്ടിത്തരണം. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു അഹ്ലുൽ ബൈത്തിൽപ്പെട്ട ആളല്ലേ, അല്ലാഹ് റസൂലുള്ളാഹിന്റെ കുടുംബം അല്ലേ, കയ്യിങ്ങനെയാണ് നീട്ടിക്കൊടുത്തപ്പോൾ ഇബ്നു അബ്ബാസ് തങ്ങളെ കയ്യിങ്ങനെ ഒരുപാട് പ്രാവശ്യം ചുംബിച്ചുകൊണ്ട് ഇബ്നു അബ്ബാസ് തങ്ങൾ തിരിച്ച് സയ്യിദ് ഇബ്നു സാബിത്ത് തങ്ങൾ പറഞ്ഞു, ഹാക്കദാ അമറനാ റസൂലുള്ളാഹി ബി അഹ്ലി ബൈത്തി നബിയ്യ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്തുനബിന്റെ അഹ്ലു ബൈത്തിൽപ്പെട്ട സയ്യിദന്മാരെ ഈ രൂപത്തിൽ ബഹുമാനിക്കണമെന്ന് അല്ലാഹു റസൂൽ ഞങ്ങളോട് ഏൽപ്പിച്ചിട്ടുണ്ട്. അപ്പൊ കണ്ട നിങ്ങൾ, അഹ്ലു ബൈത്ത് ഉലമാ അവരെ ആദരിക്കുകയും ബഹുമാനിക്കുകയും മഹബത്ത് വെക്കുകയും ചുംബിക്കുകയും അവരൊക്കെ കൂടെ നിൽക്കുകയും ആ സഹവാസം കൊണ്ടാണ് നമ്മുടെ ഈമാനിന് കമാലിയത്ത് കിട്ടുക, നമ്മുടെ ഈമാനിന് പരിപൂർണത കിട്ടുക. ഇതൊക്കെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് സ്വാലിഹ്യങ്ങളെടുത്ത് നമ്മൾ വരിക. ആ കൂട്ടത്തിൽ രോഗം മാറിപ്പോകും. ആ കൂട്ടത്തിൽ ഏത് മാറിപ്പോകും? ആ കൂട്ടത്തിൽ രോഗം മാറിപ്പോകും. ആ കൂട്ടത്തിൽ മുറാദി ഹാസിലാകും. ആ കൂട്ടത്തിൽ മക്കളില്ലാത്തവർക്ക് മക്കളുണ്ടാകും. ആ കൂട്ടത്തിൽ അതതിൻ്റെ കൂട്ടത്തിൽ അങ്ങനെ നടക്കും. നമ്മളെ ഈമാനിൻ്റെ വർധനമാണ് നമ്മളെ സ്വാലിഹ്യങ്ങളൊപ്പം ചേരുന്നതിൻ്റെ പ്രധാനം. അള്ളാഹുവേ ഞങ്ങൾക്ക് ഈമാനിന് നീ കാവൽ നൽകണേ അള്ളാ, ഞങ്ങൾക്ക് ഈമാനിന് കാവൽ നൽകണേ അള്ളാ. നമ്മളൊക്കെ എപ്പോഴും ആ കാര്യത്തിൽ ശ്രദ്ധിക്കണം. നമ്മുടെ ഈമാനാണ് നമ്മുടെ പ്രധാനം എല്ലാ സംഗതിക്ക് മുമ്പിലും. ബഹുമാന നമ്മളൊക്കെ ഈമാനുണ്ട്, വലിയ ഈമാനും സംഗതിയൊക്കെ പറഞ്ഞു നമ്മൾ അല്ലേ ബഹുമാനപ്പെടെ കളന്തോട് ഉസ്താദ് ഇവിടുന്നാണ് പുറപ്പെട്ടിട്ട് നമ്മളൊക്കെ എയർപോർട്ടിൽ നിന്ന് വിമാനത്തിൻ്റെ ഉള്ളിൽ നിന്ന് നമുക്ക് ഭക്ഷണം കിട്ടിയാൽ കഴിക്കോ കഴിക്കൂലേ? കഴിക്കോ? വെള്ളം കിട്ടിയാൽ കുടിച്ചോ കുടിച്ചൂലേ? ഒക്കെ കുടിച്ചു. ഞാനും മൂപ്പരും 10 ഹജ്ജ് ഒരുമിച്ച് ചെയ്തിട്ടുണ്ട്. ഒരിക്കൽ പോലും വിമാനത്തിൽ നിന്നൊരു ഭക്ഷണം വാങ്ങി കഴിക്കൂല. വിമാന കമ്പനിയിൽ നിന്ന് ഒരു കൊടുക്കണോ ഒരു വെള്ളവും കുടിക്കൂല. നമ്മളെ കൂടെ മുമ്പ് ഹജ്ജിന് അമീറായി പോകാറുണ്ടായിരുന്ന ഒരാളുണ്ടായിരുന്നു, വലിയ അറിയപ്പെട്ട ഒരാൾ. അയാൾ എയറോ സ്റ്റേസ് കൊടുത്തിരിക്കുന്ന ഭക്ഷണം കഴിക്കണത് കണ്ടപ്പോൾ കളന്തോട് ഉസ്താദ് പറഞ്ഞു, നിങ്ങളൊരു ഹജ്ജിന് അമീറായിട്ട് പോണ നേതാവല്ലേ, നിങ്ങളാണോ ഈ ഭക്ഷണം വാങ്ങി കഴിക്കണത് എന്ന് ചോദിച്ചു. ഞാനും എൻ്റെ ഭാര്യ കളന്തോട് ഉസ്താദും ഭാര്യ മൂപ്പരൊമ്മി ഞങ്ങൾ അഞ്ചാളും കൂടി ഒരു പ്രാവശ്യം ഹജ്ജിന് പോകുമ്പോൾ ഒരുമിച്ചിട്ടുണ്ട്. അപ്പോൾ ഉസ്താദ് ഇവിടെ നിന്നാണ് പോകുമ്പോൾ എന്താ നിങ്ങൾ ഒരുക്കം മൂന്നാക്കം ഭക്ഷണത്തിന് കൊടുത്തിട്ട് ഞങ്ങൾക്ക് രണ്ടാക്കുള്ളത് കൊടുത്തിക്കണം. ഇവിടെ നിന്നാണ് പോയി മക്കത്തെത്തണത് വരെ കുടിക്കാനുള്ള വെള്ളം ഭക്ഷണം ഒക്കെ ഉസ്താദിൻ്റെ അടുത്ത് അവിടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ടാവും, വേറൊരാളതും വാങ്ങിക്കഴിക്കൂല. അവിടെ എത്തിയാൽ മക്കത്തെ ഖിദ്മത്ത് ചെയ്യുന്ന ആളുകളുണ്ട്, അതിനായിട്ട് നിശ്ചയിക്കപ്പെട്ട പോലെ ആൾക്കാരുണ്ട്, നമ്മളെ മുഹിബ്ബീങ്ങൾ. അവരുണ്ടാക്കിക്കൊണ്ടിരുന്ന ഭക്ഷണമുണ്ട്, അതേ കഴിക്കുള്ളൂ. തിരിച്ച് ഇങ്ങോട്ട് പോരുന്ന സമയത്ത് എയർപോർട്ടിലെത്തിയാൽ ഞാൻ അത്ഭുതപ്പെട്ടു പോയി. ഒരു പ്രാവശ്യം ഞങ്ങൾ ബോംബെ എയർപോർട്ടിലല്ല ജിദ്ദ എയർപോർട്ടിലെത്തിയിട്ട് ഞങ്ങളെ വിമാനം 20 മണിക്കൂർ താമസം. എത്ര താമസം? നമ്മളെ നാട്ടിൽ അങ്ങനെയാണല്ലോ. ഇങ്ങനെ ഒരു പ്രാവശ്യം ഒരാൾ തീവണ്ടി കാത്തിട്ട് ഇങ്ങനെ കോഴിക്കോട്ടിൽ നിൽക്കുന്നത്, അപ്പം വണ്ടി കൃത്യസമയത്ത് വന്നു. അപ്പം അയാൾ പറഞ്ഞു, ട്രെയിനൊക്കെ ഇപ്പം കൃത്യത്തിന് ഓടൽ തുടങ്ങിയിട്ടോ, ഇതൊക്കെ ഇപ്പം ആയതാണോ? അപ്പോളാ മറ്റോ പറഞ്ഞത് ഇന്നലെ ഈ നേരത്തെ വരേണ്ടതാണോ? അങ്ങനെയാണ് കൃത്യമായത്. അപ്പോൾ ഇങ്ങനെ ഇത് താമസിക്കലും പോലും നമ്മളെ നാട്ടിൽ 20 മണിക്കൂർ ഫ്ലൈറ്റ് ലേറ്റായപ്പോൾ എത്ര നേരത്തെ ഭക്ഷണം ഉണ്ട് അതിൻ്റെ അടിയിൽ? ബഹുമാനപ്പെട്ട കളന്തോട് ഉസ്താദിൻ്റെ അടുത്ത് അഥവാ പ്ലേറ്റ് ലേറ്റായാൽ ഭക്ഷണം വേണ്ടി വരുമല്ലോ എന്ന് കരുതിയിട്ട് മൂപ്പര് ആ ഭക്ഷണം കൂടി കൂടുതൽ കൈ പിടിച്ചിട്ടേ പോരുള്ളൂ. ഒരിക്കലും ഒരു കുപ്പി വെള്ളം പോലും, ഹലാലായ വെള്ളവും ഭക്ഷണവും കഴിക്കുക എന്നുള്ളത് തന്നെയാണ് ഒരാളെ സ്വാലിഹിൻ്റെ ഏറ്റവും വലിയ അടയാളം. ആ സ്വാലിഹ്യങ്ങളെ ഏറ്റവും വലിയ അടയാളം. നമ്മളോട് ഡോക്ടർ പറഞ്ഞിരിക്കണം ആ ഭക്ഷണം കഴിക്കണ്ട, എന്നിട്ട് നമ്മൾ കഴിക്കോ കഴിക്കൂലേ? എന്നാൽ ആരോ പറഞ്ഞു, ഉസ്താദെ ഒന്നും എൻ്റെ മുന്നിൽ വെക്കല്ലേ, കണ്ടാൽ ഞാൻ കഴിച്ചു പോകുന്നു, കണ്ടാൽ ഞാൻ കഴിച്ചു പോകും. നമ്മളങ്ങനെയാണല്ലോ നമ്മൾ.
ബഹുമാനപ്പെട്ട ഹലാലായ ഭക്ഷണം കഴിക്കുക, ഹലാലായ വെള്ളം കുടിക്കുക, അതിൻ്റെ വലിയ സംഗതി. അത് മൂപ്പര് കണിശമായി നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഒന്ന്. രണ്ടാമത്തത്, അവൻ എൻ്റെ കയ്യിൽ കിട്ടിയത് ചെലവാക്കാൻ. നമ്മൾ ഉസ്താദ് ഹയാത്തുള്ള കാലത്തുങ്ങളൊക്കെ പറയും, എത്ര പണക്കാര പണക്കാരുണ്ടാവും, ചിലപ്പോൾ ഇവിടെ എങ്ങനെ ചുരുണ്ടി കുത്തിരിക്കണ് ഉണ്ടായാലുണ്ടോ അല്ലേ? നിങ്ങൾക്കൊക്കെ അറിയണവരുണ്ടായില്ലേ? എനിക്കറിയണേ, വലിയ വലിയ കച്ചവടക്കാർ ബാക്കിയുള്ളവർ ഓരോക്കെ വന്നാൽ നമ്മളുമായി തന്നെ. ഇവിടെ സാധു വ്യത്യാസമുണ്ടോ? ഇവിടെ മുതലാളി വ്യത്യാസമുണ്ടോ? ഇവിടെ പണക്കാര് വ്യത്യാസമുണ്ടോ? എല്ലാവരും ക്യൂവിൽ നിൽക്കാം, എല്ലാവരും ക്യൂവിൽ നിൽക്കാം അല്ലേ? എല്ലാവരും നമ്മൾ അലിയാർ മരണപ്പെട്ടു പോയി, അള്ളാഹുവിനെ ദർജ ഏറ്റി കൊടുക്കണേ. അള്ളാഹു റബ്ബി, ഒരു ചട്ടമ്പി മീശൊക്കെ വെച്ചിട്ട് അങ്ങനെയൊക്കെ ജീവിച്ചിരുന്ന ചെറുപ്പക്കാരനാണ് നിലമ്പൂർ അലിയാർ ഹാജി. അയാളെ ജീവിതത്തെ മാറ്റിമറിച്ചത് ബഹുമാനപ്പെട്ട കളന്തോട് ഉസ്താദ്. കളന്തോട് ഉസ്താദിൻ്റെ കൂടെ നിന്നുകൊണ്ടാണ് അദ്ദേഹം ഈ ആഹ്റം സമ്പാദിക്കാനുള്ള എല്ലാ സംഗതികളും ചെയ്തത്. പെട്ടെന്ന് അദ്ദേഹം പോയി വലിയ ഖൈർ ചെയ്ത ആളാണ്, വലിയ ഖൈർ ചെയ്ത ആൾ. അതൊക്കെ ഉസ്താദിൻ്റെ നിർദ്ദേശപ്രകാരം എല്ലാം. ഒരു 100 രൂപ 50 രൂപയൊക്കെ ആർക്കെങ്കിലും കൊടുക്കാൻ ഉസ്താദ് പറയുന്നു വേണ്ട. ഒരു 500 രൂപ 1000 രൂപ കൊടുക്കണ വിഷയമുണ്ടോ? ഉസ്താദിനും കൂടെ ഒന്ന് ചോദിച്ചിട്ടാ ചെയ്യും. നമ്മളവിടുത്തെ താത്തൂര് മക്കാം പള്ളി, താത്തൂര് മക്കാം സുഹദാക്ക, താത്തൂര് സുഹദാക്കൾ വിശ്രമിക്കുന്ന പള്ളി, അത് ജീർണിച്ച് പോകാൻ തുടങ്ങിയിട്ട് കാലപ്പഴക്കം കൊണ്ട് അത് നന്നാക്കാൻ ഒരു അറബികളെയും കിട്ടൂല. അവിടെ ഈ മക്കാമും മറ്റുമൊക്കെ ഉള്ളതായതുകൊണ്ട് അത് അയാൾ സ്വന്തം അദ്ദേഹമാണ് ചെയ്തു കൊടുത്തു വലിയ ഹാജി. അള്ളാഹുവേ അദ്ദേഹത്തിൻ്റെ ഖബറിലേക്ക് അതിൻ്റെ ഫലം കൊടുക്കണേ. അള്ളാ ഇവിടെ ഉണ്ട് നമ്മളെ കളന്തോട്, ഇവിടെ ദർശ നടത്തുന്ന പള്ളി, നമ്മളെ AC വീരാമൂലരെ മോനാണ് അവിടെ ദർശ നടത്തുന്നത്, ഇവിടെ തന്നെ അല്ലേ? അത് അലിയാരുണ്ടാക്കിയതാ. അള്ളാഹുവെ നീ ദർജ ഏറ്റി കൊടുക്കണേ. അള്ളാ ഉടല്ലൂർ ടൗണിലേക്ക് നിങ്ങളാണ് കയറുമ്പോൾ അവിടെ ടൗണിൽ മസ്ജിദ് റിയാദു സ്വാലിഹീൻ എന്ന് പറഞ്ഞിട്ട് വലിയ പള്ളി, 3 നിലയുള്ള പള്ളി, അത് അലിയാരെ സ്വന്തം പൈസയാണ്. അള്ളാഹു എന്നെ ദർജ വർദ്ധിപ്പിച്ചു കൊടുക്കണേ. അള്ള നിലമ്പൂർ പട്ടണത്തിലുണ്ട് 1000 ആളുകൾ നിസ്കരിക്കുന്ന പള്ളി, 1.5 കോടി രൂപ മുടക്കിയിട്ട് അലിയാർ ചെയ്തെന്ന പള്ളിയാണ്. അങ്ങനെ ഒരു 12 എണ്ണം എനിക്കെന്നെ അറിയേണ്ടതുണ്ട്. അതൊക്കെ കളന്തോട് ഉസ്താദിൻ്റെ ഒപ്പം നിന്നതുകൊണ്ട് മാത്രം ഉണ്ടായ പരിവർത്തനം. എത്ര ആൾ, എത്ര ഡീലർമാർ, എത്ര ബ്രോക്കർമാർ, എത്ര കച്ചവടക്കാർ, സ്വാലിഹീങ്ങളെ ഒപ്പം ചേർന്നാൽ കൂടിയാ കൂടിയതാണ്. അത്തർ വിൽക്കുന്ന പീടിയിൽ കുറച്ചേരം ഇങ്ങനെ നിന്നാൽ മതി, എന്നാൽ തന്നെ പോകുമ്പോൾ അത്തറിൻ്റെ മണം വരും. അതാണ് സ്വാലിഹീങ്ങളൊപ്പം നിൽക്കുക. മുസ്ലിം ആയാൽ പോരാ, മതിയാ? മുസ്ലിം ആയാൽ പതിയോ? മുസ്ലിമീങ്ങൾ കൂടുന്നോടത്തൊക്കെ കൂടാൻ പറ്റണം. മുസ്ലിമീങ്ങൾ കൂടുന്നോടത്ത് കൂടാൻ പറ്റണം. അവിടെയാണ് ഇപ്പം ചില സദസ്സിലൊക്കെ നമ്മൾ ചെന്നാൽ കണ്ടിട്ടില്ല, പേര് മുസ്ലിമൈക്കാരൻ, മുസ്ലിമീങ്ങൾ ഖുർആൻ ഓതാണോ, ഓണ്ടാകും അവിടെ ഒഴിഞ്ഞു നിൽക്കണേ, അവനക്ക് ഓതാൻ പറ്റൂല. അൽഫാത്തിഹ എന്ന് പറഞ്ഞാൽ ആവുകയാണെങ്കിൽ അല്ലേ, മൗലൂദ് തുടങ്ങിയിട്ട് പോവുകയാണ് വെച്ചാൽ പിന്നെ അത് ഷിർക്കാണ് എഴുതിയിട്ട് പോവാ. ഖുർആൻ ഓതുമ്പോൾ എവിടെ കൈ പോണത്? നമ്മൾ ആശയങ്ങൾ പഠിക്കണം. മരിക്കുക എന്ന് പറഞ്ഞാൽ തന്നെ നിങ്ങൾ ഓർക്കിങ്ങൾ, നമുക്കിപ്പോൾ ഒരാളെ മരണവാർത്ത ഇവിടെ കിട്ടിയാൽ നമ്മൾ എങ്ങനെയാണ് ആ മരണവാർത്ത സ്വീകരിക്കുക? എങ്ങനെ സ്വീകരിക്കുക? ഒരാൾ മരിച്ചു എന്ന് കേട്ടാൽ നമ്മളെന്താ പറയുക? ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഇങ്ങനെ മരിച്ചു എന്ന് കേൾക്കുന്നതോട് കൂടെ ഖുർആൻ കൊണ്ടാണ് ആ വാർത്ത നമ്മൾ സ്വീകരിക്കുന്നത്. ആണോ അല്ലേ? ആണ്. ഇനി ആ മയ്യത്തുമായി ബന്ധപ്പെട്ട ഔദ്യോഗിക ചടങ്ങുകൾ പറയാം നമുക്ക് അല്ലേ. ആ മയ്യത്തിനെ നമ്മൾ എന്താകാണ്, പള്ളിക്കാണ് കൊണ്ടുപോകാണ് അല്ലേ. പള്ളിക്കാണ് കൊണ്ടുപോയാൽ അള്ളാഹു അക്ബർ ദിക്റാണോ അല്ലേ? ആ ദിക്റാണ്. അള്ളാഹു അക്ബർ ആദ്യത്തെ റക്അത്തിൽ തന്നെ ഏതാ ഓതണത്? ഫാത്തിഹ. ഖുർആൻ ഓതുന്നത് അല്ലേ? ഖുർആൻ ഓതി നിസ്കരിച്ചു. ഇനി അയാളെ മയ്യത്ത് ഖബറിലൊക്കെ താത്തി വെക്കാണ് മിൻഹ, അവിടെയും ഖുർആൻ. അപ്പൊ ഒരു ഒരു മരണം എന്ന് പറഞ്ഞാൽ ഇന്നാലില്ലാഹി മുതൽക്ക് ഇനി ഫുള്ളായിട്ട് അയാളെ എല്ലാ കാര്യവും ഏതുകൊണ്ട് ബന്ധപ്പെട്ടതാ? ഏതുകൊണ്ട് ബന്ധപ്പെട്ടതാ? ഖുർആനോട് ബന്ധപ്പെട്ടതാണ്. മരിച്ചോടത്ത് ഓതാൻ പാടില്ല എന്ന് പറഞ്ഞാൽ അതിൻ്റെ മരണ വാർത്ത കേട്ടാൽ ഇന്നാലില്ലാഹി ചെല്ലാൻ പറ്റൂല. അതിൻ്റെ ഖബറിലൊക്കെ മണ്ണ് വാരിയിടുമ്പം മിൻഹാ ഖരക്കനാക്കും ചെല്ലാൻ പറ്റൂല. അനക്ക് വേണ്ടി മയ്യത്ത് നിസ്കരിക്കുമ്പോൾ ഫാത്തിഹ ഓതി നിസ്കരിക്കാൻ പറ്റൂല. എന്താണ് ഈ പറയണത് എന്നുള്ളത് മനസ്സിലാക്കണം നമ്മൾ. എന്തെങ്കിലുമൊക്കെ ആരെങ്കിലും പറഞ്ഞിട്ടുങ്ങാണ്ട് അതിൻ്റെ ഒപ്പാണ് കൂടുതലല്ല. ആ അള്ളാഹുവേ ഞങ്ങൾക്ക് നീ മഹാന്മാർക്കൊപ്പം നിൽക്കാൻ ഭാഗ്യം നൽകണേ. അല്ലാ ഹബീബുനാ മുഹമ്മദുർ റസൂലുള്ളാഹി മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ നമ്മൾ നിൽക്കണം, മഹാന്മാരുടെ കൂടെ നിൽക്കണം, സ്വാലിഹീങ്ങളെ കൂടെ ചേർന്ന് നിൽക്കുമ്പോൾ
അവരെ കൂടെ കൂടിയിട്ട് വേണം നമ്മുടെ ഈമാൻ സലാമത്താകാൻ, നമ്മുടെ ഈമാൻ കടഞ്ഞു തെളിയിക്കപ്പെട്ട ഈമാനാകാൻ. നമുക്ക് എപ്പോഴും ആവശ്യമുള്ളത് ഏതാണ്? മഹാന്മാരുടെ കൂടെ നിൽക്കുക. അതാണ് തവഫനി മുസ്ലിമ. എന്താ പറഞ്ഞത്? തവഫനി മുസ്ലിമ, മുസ്ലിമായി മരിപ്പിക്കണേ എന്ന് പറഞ്ഞിട്ട് യൂസഫ് നബി ദുആ നിർത്തിയില്ല. പിന്നെ ബാക്കിയെന്താ? ബാക്കിയെന്താ? മരിച്ചിട്ട് കാര്യമില്ല, മരിച്ചു ചെന്നാൽ സ്വാലിഹീങ്ങളൊക്കെ കൂടുന്ന കൂട്ടത്തിൽ നിർത്തണേ. കണ്ട നിങ്ങൾ, അമ്പിയാക്കൾ നിൽക്കണുണ്ടാകും, ഔലിയാക്കൾ നിൽക്കണുണ്ടാകും, അള്ളാഹിന്റെ മുത്തക്കിങ്ങൾ നിൽക്കണുണ്ടാകും, മുഅ്മിനീങ്ങൾ നിൽക്കണുണ്ടാകും. ഓരൊക്കെ നിൽക്കണോടത്ത് നിൽക്കാൻ പറ്റിയ മുസ്ലിമാക്കണം, അവരൊക്കെ കൂടുന്നോടത്ത് കൂടാൻ പറ്റിയ മുസ്ലിമാവണം. ഇതൊക്കെ നമുക്ക് ഏറ്റവും വലിയ തെളിവുകളാണ്. അതുകൊണ്ട് ഞാൻ സംസാരം ദീർഘിപ്പിക്കുന്നില്ല. ഇതിപ്പോൾ ഒരു കൂടുതൽ സംസാരിക്കേണ്ട സ്ഥലമല്ല. നമ്മളൊക്കെ ഇവിടെ ഒരു പൊരുത്തത്തിന് വന്നതാണ്. അപ്പം ആ പൊരുത്തത്തിൽ ഇങ്ങനെ കൂടുമ്പോൾ അള്ളാഹ് ഇഷ്ടപ്പെട്ടതൊക്കെ ചെയ്യുക. മനസ്സിലായോ? ആ ദിക്റ് ചെയ്യില്ല. മയ്യത്തസ്കാരം എന്ന് പറഞ്ഞാൽ എന്താ? അള്ളാഹു അക്ബർ ദിക്റാണോ? അല്ലേ, ഫാത്തിഹ ഖുർആനാണ്, സ്വലാത്ത് അല്ലേ, പിന്നെ ദുആ, പിന്നെ മരിച്ചവർക്കും നമുക്കും വേണ്ടുള്ള ദുആ. അള്ളാഹുവേ, ശൈഖുന അവരുടെ ദർജ ഏറ്റി കൊടുക്കണേ അള്ളാഹ്. ഞങ്ങളൊക്കെ പാപികളാണ്, നീ ഒരു അപകടത്തിലും പെടുത്തല്ലേ അള്ളോ. ഇപ്പം ഇനിഞ്ഞാന്ന് നാലാന്ന ഞമ്മളവിടെ ഉസ്താദ് മരിച്ചല്ലോ, വണ്ടിമ പോകുമ്പം പന്നി കൂട്ടിക്കാളി, അതുപോലെ എന്തെങ്കിലും പേര്, ഒപ്പര പേര് അല്ലേ. അള്ളാഹു റബ്ബീ, നല്ല ദീനിയായ കുടുംബമൊക്കെ മൂലയന്മാർ അല്ലേ. അള്ളാഹു ഇനി ദർജ ഏറ്റി കൊടുക്കണേ അള്ളാഹ്. അള്ളാഹു തന്നെ എന്താ കണക്കാക്കിക്കണം എന്ന് അറിയാം. മൂന്ന് പെൺകുട്ടികൾ ഇങ്ങനെ കുളത്തിൽ വീണ് മരിച്ച സംഭവമാണ് ഇന്ന് രാവിലെ തന്നെ നമ്മൾ പത്രങ്ങളിലൊക്കെ കണ്ടത്. പടച്ചോനെ ആ കുടുംബത്തിന് നിക്ഷമ കൊടുക്കണേ അള്ളാഹ്. അങ്ങനെ എത്ര എത്ര മരണങ്ങൾ കാര്യങ്ങൾ, നമ്മൾ സ്വാലിഹ്യങ്ങളൊപ്പം നിൽക്കുക, മഹാന്മാരൊപ്പം നിൽക്കുക, എന്നിട്ട് അള്ളാഹുവെ അത്തരം പരീക്ഷണങ്ങൾ തരല്ലേ എന്ന് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുക. ഞാൻ നേരത്തെ പറഞ്ഞത് ഒന്നുകൂടി ആവർത്തിക്കാണ്. നടത്തം പഠിക്കണ ഒരു കുട്ടി വാപ്പാൻ്റെ കയ്യമ്മലുകളിൽ നിന്ന് പിടിച്ചിട്ട് നടന്നാൽ കുട്ടിക്കൊരു അവലംബമാണ്, കുട്ടിക്കൊരു ധൈര്യമാണ്, കുട്ടിക്ക് പിന്നെ ഒരു പേടിയില്ല. വാപ്പാൻ്റെ കയ്യും അങ്ങനെ പിടിച്ചിട്ട് കുട്ടി നടക്കുകയാണെച്ചാൽ കുട്ടി ഏത് വൈക്കും നടക്കും, ഏത് പാലത്തുമ്മ കൂടി അക്കരെ കിടക്കും. കാരണം ഓനൊരു ധൈര്യമുണ്ട്, വാപ്പാൻ്റെ കയ്യുമ്മ പിടിച്ചിക്കണമെന്നുള്ളത്. അതേപോലെ ഈമാനിൻ്റെ പിതാക്കളായ സ്വാലിഹീങ്ങൾ, ഈമാനിൻ്റെ പിതാക്കളായ ഔലിയാക്കൾ, ഈമാനിൻ്റെ പിതാക്കളായ മുത്തക്കീങ്ങൾ, അവരെ കൈ പിടിച്ചുകൊണ്ട് നടക്കാൻ, അതിനാണ് നമ്മൾ ഇവരൊപ്പം കൂടുന്നത്. അവരെ കൂടെ നടക്കാനാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മളെല്ലാവരും ആ സ്വാലിഹീങ്ങളൊപ്പം ചേർന്ന് നിൽക്കാൻ അള്ളാഹു നമുക്ക് ഭാഗ്യം തരട്ടെ, അള്ളാഹു നമുക്ക് ഖൈർ തരട്ടെ. നമ്മളൊക്കെ നമ്മളാക്കി പോറ്റി വളർത്തി നമ്മളമ്മ, നമ്മളെ വാപ്പ എത്രയാണ് നമ്മളൊക്കെ കഷ്ടപ്പെട്ട് പോറ്റിയത്. അള്ളാഹുവേ, ആ പട്ടിണി കിടക്കുന്ന കാലത്ത് നന്ദിയിൽ നമ്മളൊക്കെ കോളേജിൽ പഠിക്കുന്ന കാലത്ത് അവളെ പര വാപ്പുണ്ട്, തങ്ങൾ ഇവിടെ ഇടക്ക് വരുന്നു വന്നിരുന്നു, ഇവിടെ വന്നും കൊണ്ട് നീരുന്നു പര വാപ്പ. രണ്ടാമത്തെ ആണ്ടാണ് വരുന്നത്. അള്ളാഹുവേ, തങ്ങളവർക്കുള്ള ദർജ നീ ഏറ്റിക്കൊടുക്കണേ അള്ളാ, പദവി കൂട്ടിക്കൊടുക്കണേ അള്ളാ. അപ്പം ഇൻഷാ അള്ളാ സയ്യിദ് അലി വാഫക്കെ തങ്ങളവർക്ക് ഇന്ന് നല്ല പനിയാണ്, നല്ല പനിയാണ്. അല്ലെങ്കിൽ ഇവിടെ ഇപ്പോൾ എത്തേണ്ട എത്രയോ സമയം കഴിഞ്ഞു. ഇപ്പോൾ ഡോക്ടറെ കാണിച്ച് മൂപ്പര് ഇവിടേക്ക് പുറപ്പെട്ടിട്ടുണ്ട്, ഇങ്ങോട്ട് പുറപ്പെട്ട് ഇപ്പോൾ ഇവിടെ എത്തും. മൂപ്പര് ഇവിടെ എത്തുമ്പോഴേക്ക് നമുക്ക് എല്ലാവർക്കും കൂടി ഒരു യാസീൻ ഓതുക. അപ്പോൾ ഉപ്പാപ്പ വന്നാൽ നമുക്കാണ് ദ്വാരം നന്ദി വേഗം പോകാം, മുപ്പരധികം നിർത്താൻ പറ്റൂല. അള്ളാഹു തരെ ഹൈർ തരട്ടെ. അള്ളാഹുവെ, ഞങ്ങളുടെ മാതാപിതാക്കൾ കബറിലുണ്ട്, നീ വെളിച്ചമാക്കി കൊടുക്കണേ അള്ളാഹ്. പുടച്ചവനെ ബഹുമാനപ്പെട്ട കളന്തോട് ഉസ്താദിൻ്റെ അമ്മച്ചി, നീ കബർ സ്വർഗമാക്കി കൊടുക്കണേ അള്ളാഹ്. അവിടുത്തെ ഒരു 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 ജ്യേഷ്ഠൻ മരിച്ചതുകൊണ്ട് നീ മൗഫറത്ത് കൊടുക്കണേ അള്ളാഹ്. പുടച്ചവനെ, അവരെ മാതാപിതാക്കൾ, ഞങ്ങളൊക്കെ മരണപ്പെട്ട മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, സ്നേഹജനങ്ങൾ, അള്ളാഹ് ഇത്രയും മുഅ്മിനീങ്ങൾ ആമീൻ, അവരെ കബറിലേക്കൊരു തുണയാക്കണേ അള്ളാഹ്, അവരെ കബറിലേക്കൊരു തണലാക്കണേ അള്ളാഹ്. നമുക്കെല്ലാവർക്കും ബഹുമാനപ്പെട്ട ഉസ്താദിൻ്റെ ഹദറത്തിലേക്ക് നിയത്ത് ചെയ്തുകൊണ്ടും മറ്റെല്ലാവരെയും മനസ്സിൽ കരുതിക്കൊണ്ടും നമുക്ക് ഇൻഷാ അള്ളാഹ് എല്ലാവർക്കും ഒരു യാസീൻ തുടങ്ങുക. അപ്പോൾ തീരുമ്പോഴേക്ക് ഇൻഷാ അള്ളാഹ് ബഹുമാനപ്പെട്ട തങ്ങളവറുകൾ എത്തിച്ചേരും. അള്ളാഹ് നീ കബൂലാക്കണേ അള്ളാഹ്, ഈമാനിന് കാവൽ നൽകണേ അള്ളാഹ്. പടച്ചവനെ, ഞങ്ങളെ വീട്, മക്കൾ, കുടുംബങ്ങൾ, ഞങ്ങളെ നാട്ടിൽ ധാരാളം ദീനിൻ്റെ മദ്രസകൾ, പള്ളികൾ, സ്ഥാപനങ്ങൾ, മർക്കസ് സിയാജുല്ലുദൊക്കെ അടക്കമുള്ള വലിയ വലിയ സ്ഥാപനങ്ങൾ, നിങ്ങൾ നിലമ്പൂരിൽ നടത്തുന്ന മജ്മ അക്കാദമി 2000 കുട്ടികൾ പഠിക്കുന്നുണ്ട്. വെള്ളിയാഴ്ച വെള്ളിയാഴ്ച ഞാൻ ഓരോ പള്ളിക്കൽ ജുമാക്കാണ് പോകും.
അങ്ങനെ ആ പള്ളിക്കന്ന് ജുമാക്കാണ് വയലു പറഞ്ഞിട്ട് അവിടുന്ന് കുറച്ച് അരി വിരിപ്പിച്ച് മറ്റേ വിരിപ്പിച്ച് അങ്ങനെയാണ് ആ സ്ഥാപനം പട്ടിണിയില്ലാതെ ഇങ്ങനെയാണ് പോയി പോണത്. അള്ളാഹുവേ, നമ്മളെ സ്ഥാപനത്തിലാലും വീട്ടിലാലും മക്കളെ ഇന്ന് വെക്കാൻ അരിയില്ല എന്ന് പറയേണ്ട ഗതികേട് തരല്ലേ അള്ളാ. ഇവിടെ ഒരുപാട് സഹോദരിമാരുണ്ട്, ഇന്നലെ വന്ന് മിഞ്ഞാന്ന് വന്ന് ഇവിടുത്തെ ഉറൂസിന് ഉസ്താദിൻ്റെ മുഹബ്ബിയങ്ങളായി ഇവിടെ ഖിദ്മത്ത് ചെയ്തുകൊണ്ട് ഇവിടെ ഖിദ്മത്ത് ചെയ്തുകൊണ്ട് പല സഹോദരിമാരും ഇവിടെ ഉണ്ട്. ആ സഹോദരിമാർക്കൊക്കെ നീ റഹ്മത്ത് കൊടുക്കണേ അല്ല, അവർക്കൊക്കെ നീ ബർക്കത്ത് കൊടുക്കണേ അല്ല. ഇവിടെ വന്ന് ഈ ഈ സ്വാലിഹ്യങ്ങളെ പൊരുത്തത്തിന് വേണ്ടി വന്ന ആ സഹോദരിമാർക്കെല്ലാം നീ സന്തോഷം കൊടുക്കണേ അല്ല. പടച്ചവനെ, ഞങ്ങൾക്ക് നീ നൽകിയ മക്കൾ, മക്കളെ കൊണ്ട് ഞങ്ങൾക്കും ഞങ്ങളെ കൊണ്ട് മക്കൾക്കും നീ പൊരുത്തവും സന്തോഷവും ഇജ്ജത്തും വർദ്ധിപ്പിച്ചു തരണേ അല്ലോ. അൽഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ്ശൈത്വാനിർ റജീം. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. بسم الله الرحمن الرحيم. ياسين والقرآن الحكيم إنك لمن المرسلين على صراط مستقيم تنزيل العزيز الرحيم لتنذر قوما ما أنذر آباؤهم فهم غافلون لقد حق القول على أكثرهم فهم لا يؤمنون إنا جعلنا في أعناقهم أغلالا فهي للأذقان فهم مقمحون وجعلنا من بين أيديهم سدا ومن خلفهم سدا فأغشيناهم فهم لا يبصرون وسواء عليهم أأنذرتهم أم لم تنذرهم لا يؤمنون إنما تنذر من اتبع الذكر وخشي الرحمن بالغيب فبشره بمغفرة وأجر كريم إنا نحن نحيي الموتى ونكتب ما قدموا وآثارهم وكل شيء نسيناه في إمام مبين واضرب لهم مثلا أصحاب القرية إذ جاءها المرسلون إذ أرسلنا إليهم اثنين فكذبوهما فعززنا بثالث فقالوا إنا إليكم مرسلون قالوا ما أنتم إلا بشر مثلنا وما أنزل الرحمن من شيء من أنتم إلا تكذبون قالوا ربنا يعلم إنا إليكم لمرسلون وما علينا إلا البلاغ المبين يا حسرة على العباد ما يأتيهم من رسول إلا كانوا به يستهزئون ألم يروا كم أهلكنا قبلهم من القرون أنهم إليهم لا يرجعون وإن كل لما جميع لدينا محضرون وآية لهم الأرض الميتة وأحييناها وأخرجنا منها حبا فمنه يأكلون وجعلنا فيها جنات من نخيل وعناب وفجرنا فيها من العيون ليأكلوا من ثمره وما عملته أيديهم أفلا يشكرون سبحان الذي خلق الأزواج كلها مما تنبت الأرض ومن أنفسهم ومما لا يعلمون وآية لهم الليل نسلخ منه النهار فإذا هم مظلمون والشمس تجري لمستقر لها ذلك تقدير العزيز العليم والقمر قدرناه منازل حتى عاد كالعرجون القديم
وإذا قيل لهم اتقوا ما بين أيديكم وما خلفكم لعلكم ترحمون وما تأتيهم من آية من آيات ربهم إلا كانوا عنها معرضين وإذا قيل لهم أنفقوا مما رزقهم الله قال الذين كفروا للذين آمنوا ونطعم من لو يشاء الله وطعمه إن أنتم إلا في ضلال مبين ويقولون متى هذا الوعد إن كنتم صادقين ما ينظرون إلا صيحة واحدة فإذا هم خامدون وإذا هم تأخذهم وهم يقسمون فلا يستطيعون توصية ولا إلى أهلهم يرجعون ونفق في السور فإذا هم الأجداث إلى ربهم ينسلون قالوا يا ويلنا من بعثنا من مرقدنا هذا ما وعد الرحمن وصدق المرسلون إن كانت إلا صيحة واحدة فإذا هم جميع لدينا محضرون فاليوم لا تظلم نفس شيئا ولا تجزون إلا ما كنتم تعملون إن أصحاب الجنة اليوم في شغل فاكهون هم وأزواجهم في ظلال على الأرائك متكئون لهم فيها فاكهة ولهم ما يدعون سلام قولا من رب رحيم وامتازوا اليوم أيها المجرمون ألم أعهد إليكم يا بني آدم أن لا تعبدوا الشيطان إنه لكم عدو مبين وأن اعبدوني هذا صراط مستقيم ولقد أضل منكم جبلا كثيرا فلم تكونوا تعقلون هذه جهنم التي كنتم توعدون اصلوها اليوم بما كنتم تكفرون اليوم نختم على أفواههم وتكلمنا أيديهم وتشهد أرجلهم بما كانوا يكسبون ولو نشاء لطمسنا على أعينهم فاستبقوا الصراط فأنى يبصرون ولو نشاء لمسخناهم على مكانتهم فما استطاعوا مضيا ولا يرجعون من نعمره نكسه في الخلق فلا يعقلون وما علمناه الشعر وما ينبغي له إن هو إلا ذكر وقرآن مبين لينذر من كان حيا ويحق القول على الكافرين أولم يروا أنا خلقنا لهم مما عملت أيدينا أنعاما فهم لها مالكون وذللناها لهم فمنها ركوبهم ومنها يأكلون ولهم فيها منافع ومشارب أفلا يشكرون واتخذوا من دون الله آلهة لعلهم ينصرون لا يستطيعون نصرهم وهم لهم جند محضرون فلا يحزنك قولهم إنا نعلم ما يسرون وما يعلنون أولم يرى الإنسان أنا خلقناه من نطفة فإذا هو خصيم مبين وضرب لنا مثلا ونسي خلقه قال من يحيي العظام وهي رميم قل يحييها الذي أنشأها أول مرة وبكل خلق عليم الذي يجعل لكم من الشجر الأخضر نارا فإذا أنتم منه توقدون أوليس الذي خلق السماوات والأرض بقادر على أن يخلق مثله بلى وإليه ترجعون صدق الله صدق الله مولانا العلي العظيم يا شيخنا يا قطب دائرة الولاية غوثنا المدد يا شيخ أجمير معين الدين لا إله سيدنا
صرت من أولاد طه للشريعة شمسنا المدد يا شيخ أجمير معين الدين. لم يزل أسلافكم فيهم هداية ربنا المدد يا شيخ أجمير معين الدين. فيكم انحصر الهدى للخلق والنجاة المدد يا شيخ أجمير معين الدين. منكم كالصار في الدنيا الرشاد بينا المدد يا شيخ أجمير معين الدين. اهتدى من اقتداكم تابعا آثاركم المدد يا شيخ أجمير معين الدين. حبكم شرط لإيمان الخلائق لازم المدد يا شيخ أجمير معين الدين. فاز من أحبكم حبا نصوحا صادقا المدد يا شيخ أجمير معين الدين. صرت في الدنيا لأرباب الولاية مركزا المدد يا شيخ أجمير معين الدين. جئت في الدنيا لأعداء الهداية قامعا المدد يا شيخ أجمير معين الدين. جئت مأمورا لهند قامعا كفارها المدد يا شيخ أجمير معين الدين. صار شادي ديبهم سعدي بنظر منكم المدد يا شيخ أجمير معين الدين. سحر الساحرين الماهرين وبالهم المدد يا شيخ أجمير معين الدين. أنت يا شيخ البرايا مالك القلب الرحيم المدد يا شيخ أجمير معين الدين.
فلتفنى وقليا حاجاتنا ويسرا المدد يا شيخ أجمير معين الدين. يا شيخنا يا شيخ مدبور أتينا بابكم راجين فوزا كاملا يا سيدي سيا ولي لا إله الحمد لله الحمد لله رب العالمين حمدا يوافي نعمه ويكافئ مزيده يا ربنا لك الحمد كما ينبغي لجلال وجهك وعظيم سلطانك اللهم صل على سيدنا محمد وعلى آل سيدنا محمد اللهم صل صلاة قابلة وسلم سلاما تاما على سيدنا محمد الذي تنحل به اللقد وتنفرج به القرب وتقضى به الحبائب وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك أوصل اللهم ثواب ما قرأناه من القرآن العظيم وما صلينا على النبي صلى الله عليه وسلم هذه هدية واصلة ورحمة نازلة وبركة شاملة منا إلى حضرة حبيبنا محمد صلى الله عليه وسلم وإلى أرواح سائر الأنبياء والمرسلين وإلى أرواح أصحاب البدريين واللحيين والحنينيين والخندقيين وسائر الصحابة والكرابة كلهم أجمعين وإلى أرواح سائر أولياء الله تعالى من مشارق الأرض إلى مغاربها أينما كانوا رضوان الله تعالى عن كل واحد منهم أجمعين وإلى روح من دفن في هذه المقبرة الشريفة خاصة وإلى أرواح آبائنا وأمهاتنا وأجدادنا وجداتنا وسائر أقاربنا اللهم اجعل ثواب ذلك فداء لنا ولهم من النار اللهم اجعل ثواب ذلك فكاكا لنا ولهم من النار اللهم اجعل ثواب ذلك مونسا لنا ولهم في قبورنا وقبورهم إلى يوم القيامة اللهم يا رب ارحم غربتهم وآمن روعتهم ونفس قربتهم اللهم اجعل قبورنا وقبورهم روضة من رياض الجنة ولا تجعل قبورنا وقبورهم حفرة من حفر النيران اللهم يا واجب الوجود ويا واهب الخير والجود أفض علينا أنوار رحمتك ويسر لنا الوصول إلى كمال معرفتك سبحانك لا علم لنا إلا ما علمتنا ولا معرفة ولا معرفة إلا ما علمتنا إنك أنت العليم الحكيم اللهم إنا نسألك من العصمة دوامها ومن النعمة تمامها ومن العافية حصولها
ومن الرحمة شمولها ومن العيش أرغدا ومن الرزق أوسعا ومن اللطف أنفعا ومن الإنعام أعما ومن الإحسان أتما. اللهم كن لنا يا جبار ولا تكن علينا. اللهم اختم بالسعادة آجالنا وحقق بالزيادة آمالنا وقرم بالعافية قدومنا وآصالنا. اجعل إلى معرفتك ورحمتك مصيرنا ومآلنا وسبب سجال عفوك على ذنوبنا ومن علينا بصلاح عيوبنا. اجعل التقوى زادنا وفي دينك اجتهادا فإن عليك توكلنا واعتمادنا. ثبتنا على نهج الاستقامة وأعذنا من موجبات الندامة يوم القيامة. خفف عنا ثقل الأوزار وارزقنا معيشة الأبرار واعتق رقابنا ورقاب آبائنا وأمهاتنا ومشائخنا وأستاذينا من الدين والمظالم والنار. اللهم طهر قلوبنا من كل وصف يباعدنا عن مشاهدتك ومحبتك. اللهم انتصرنا انتصار أوليائك على أعدائك يا رب العالمين. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين ولا تسلط علينا بذنوبنا من لا يرحمنا. اللهم إنك تعلم حوائجنا وحوائج من أوصانا بالدعاء فقضها يا قاضي الحاجات. وإنك تعلم أمراضنا وأمراض مرضانا فاشفها يا شافي الأمراض. اللهم اشف أمراضنا وأمراض مرضانا يا شافي الأمراض. اللهم اشف أمراضنا وأمراض مرضانا يا شافي الأمراض. ربنا تقبل منا دعاءنا ولا تردنا خائبين ببركات هؤلاء الشرفاء المذكورين وبمحض فضلك يا أرحم الراحمين يا أرحم الراحمين يا أرحم الراحمين. وصلى الله تعالى وسلم على خير خلقه سيدنا محمد وآله وصحبه. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. صلى الله صلى الله عليه صلى الله على صلى الله اللهم صل അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ള. പ്രിയമുള്ള ഷേഖുന ഉസ്താദിൻ്റെ മുഹിബ്ബീങ്ങളെ, അൽഹംദുലില്ല, ബഹുമാനപ്പെട്ട ഉസ്താദ് അവർകളുടെ
അഞ്ചാമത്തെ ഉറൂസ് മുബാറക്ക്, ബഹുമാനപ്പെട്ട സയ്യിദ് അലി ബാഫയ്ക്ക് തങ്ങളുടെ ഉപ്പാപ്പയുടെ ദുആയോടുകൂടി നമ്മളെ പ്രോഗ്രാമുകളെല്ലാം ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ഇൻഷാ അള്ളാഹ് വൈകിട്ട് 5 മണിക്ക് സയ്യിദ് അവർകളുടെ നേതൃത്വത്തിൽ കൊടി ഇറക്കവും അതിനുശേഷം കൂട്ട സിയാറത്തോടുകൂടി അൽഹംദുലില്ലാ ഇൻഷാ അള്ളാഹ് നമ്മുടെ ഉറൂസ് മുബാറക്ക് സമാപിക്കും. ഒരുപാട് ആളുകൾ നമ്മുടെ ഉറൂസിലേക്ക് നേർച്ചകളായും സംഭാവനകളായും ഒരുപാട് ആളുകൾ കൊടുത്തയച്ചവരും ഇവിടെ വന്ന് കൊണ്ടുവന്നവരുണ്ട്. അള്ളാഹു എല്ലാം കബൂലാക്കുമാറാവട്ടെ. ഒരുപാട് ആളുകൾ പരിശുദ്ധ ഖുർആൻ ഓതി ഹത്തം തീർത്തവർ, ദിക്ര ചൊല്ലിയവർ, ഉറൂസിലേക്ക് എല്ലാ നിലക്കും സഹായ ഹസ്തങ്ങൾ അർപ്പിച്ച എല്ലാവർക്കും അള്ളാഹു അർഹമായ പ്രതിഫലം നൽകുമാറാവട്ടെ. ദിവസങ്ങളായിക്കൊണ്ട് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വളണ്ടിയേഴ്സായി സേവനമനുഷ്ഠിക്കുന്ന ആളുകൾ, അവർക്കെല്ലാവർക്കും അവരുടെ എല്ലാ വിഷയങ്ങളിലും വലിയ ഹൈറ് ബറക്കത്ത് അള്ളാഹു ഏറ്റിക്കൊടുക്കുമാറാവട്ടെ. നമ്മൾ അയൽവാസികളായ ആളുകൾ, നമുക്ക് വണ്ടി പാർക്കിങ്ങിന് വേണ്ടിയിട്ട് സഹായങ്ങൾ ചെയ്തു തന്ന ആളുകൾ, സ്ഥലം വിട്ടു തന്ന ആളുകൾ, അവർക്കൊക്കെ റബ്ബ് എല്ലാ അനുഗ്രഹങ്ങളും ചൊരിഞ്ഞു കൊടുക്കുമാറാവട്ടെ. കഴിഞ്ഞ ചൊവ്വാഴ്ച രാവിലെ 10 മണിക്ക് ബഹുമാനപ്പെട്ട സയ്യിദ് അവറുകൾ കൊടി ഉയർത്തിയതോടുകൂടി തുറക്കം കുറിച്ച 5-ാം ഉറൂസ് മുബാറക്ക്, അതിനുശേഷം ബഹുമാനപ്പെട്ട മഹിയുസുന്ന പൊന്മള ഉസ്താദും പേരോട് ഉസ്താദ് അടങ്ങുന്നവർ പ്രഭാഷണങ്ങളും നസീഹത്ത് ഉപദേശ നിർദ്ദേശങ്ങളെല്ലാം നൽകി 2-ാമത്തെ ദിവസമായ ഇന്നലെ ബഹുമാനപ്പെട്ട ഷാഫി സഖാഫി ഉസ്താദിൻ്റെ വളരെ നല്ല രൂപത്തിലുള്ള പ്രഭാഷണവും നമുക്ക് കേൾക്കാൻ കഴിഞ്ഞു. അൽഹംദുലില്ലാഹ് ഇന്ന് ബഹുമാനപ്പെട്ട കൂറ്റമ്പാറ ഉസ്താദ്, ചുള്ളിക്കോട് ഉസ്താദ്, പത്തപ്പെരിയം ഉസ്താദ്, ബഹുമാനപ്പെട്ട സയ്യിദ് അലി ബാഫക്കി തങ്ങളുപ്പാപ്പ, ശാരീരികമായി ചെറിയ ക്ഷീണമൊക്കെ ഉണ്ടെങ്കിൽ പോലും ഉസ്താദിൻ്റെ അങ്ങോട്ടാണ് പോകുന്നത്, എന്തായാലും പോകണമെന്ന് നിർബന്ധമായിട്ടാണ് ബഹുമാനപ്പെട്ട സയ്യിദ് അവർകൾ ഇവിടെ എത്തിയത്. അള്ളാഹു ഒരുപാട് കാലം ആഫിയത്തോടു കൂടിയ ദീർഘായുസ് നൽകി നമുക്കെല്ലാം നേതൃത്വം നൽകാനുള്ള തോഫീക്ക് നൽകുമാറാവട്ടെ. ബഹുമാനപ്പെട്ട സുൽത്താനു എ പി ഉസ്താദ് എല്ലാവിധ ആശംസകളും അവിടുന്നുള്ള പ്രാർത്ഥനകളും നമുക്ക് നൽകിയിട്ടുണ്ട്. പോരാനുള്ള ഇപ്പോഴത്തെ അവസ്ഥയായിട്ടാണ്. അള്ളാഹു അവിടുത്തേക്ക് ആഫിയത്തോടു കൂടിയ ഹിമ്മത്തോടു കൂടിയ ദീർഘായുസ് നൽകുമാറാവട്ടെ. ഇൻഷാ അള്ളാഹ് ഇതിലേക്ക് എല്ലാവിധത്തിലും സഹകരിച്ച മുഴുവൻ ആളുകൾക്കും വേണ്ടി പ്രത്യേകം നന്ദി അറിയിക്കുകയാണ്. ഇൻഷാ അള്ളാഹ് വൈകിട്ട് 5 മണിക്ക് ബഹുമാനപ്പെട്ട സയ്യിദ് അട്ടീരി തങ്ങളുപ്പാപ്പയുടെ നേതൃത്വത്തിൽ കൊടിയിറക്കവും അതിനുശേഷം കൂട്ട സിയാറത്തും ഇൻഷാ അള്ളാഹ് മഖാമിൽ വെച്ച് നടത്തപ്പെടുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മളെ എല്ലാവിധ വിഷയങ്ങളും അള്ളാഹു കബൂലാക്കി തരുമാറാവട്ടെ. ആ കാരണമായി ഉസ്താദ് അവരുടെ ദർജ അള്ളാഹു ഏറ്റിക്കൊടുക്കുമാറാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ ദിവസവും മഗ്രിബിന് ശേഷം നമ്മുടെ ഈ ഹദറത്തിൽ മുഹീദ്ദീൻ റാത്തിബ് നടത്തി വരുന്നു. എല്ലാ ഇംഗ്ലീഷ് മാസവും അവസാനത്തെ ബുധനാഴ്ച പ്രത്യേകമായ മുഹീദ്ദീൻ റാത്തീബും അതിനുശേഷം കൂട്ട സിയാറത്തും എല്ലാ ഇംഗ്ലീഷ് മാസവും അവസാനത്തെ ബുധനാഴ്ച ഈ മഹനീയ ഹദറത്തിൽ നടത്താറുണ്ട്. ഇൻഷാ അള്ളാഹ് അടുത്ത മാസം സെപ്റ്റംബർ മാസത്തിൽ നടത്തുന്നത് സെപ്റ്റംബർ 24 ഞായറാഴ്ചയാണ്. കാരണം അവസാനത്തെ ബുധനാഴ്ച റബീഉൽ അവൽ 12 സാധ്യതയുള്ളതുകൊണ്ട് സെപ്റ്റംബർ 24 ഞായറാഴ്ചയായിരിക്കും നമ്മളെ മജ്ലിസ് എന്ന് എല്ലാ മുഹിബ്ബീങ്ങളെയും അറിയിക്കുന്നു.